നമസ്കാരം. പി വി ഡി ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അരുൺ റോയ്. ഞാൻ സൗത്ത് വെസ്റ്റേൺ റെയിൽവേ ബാംഗ്ലൂർ ഡിവിഷനിൽ പാസഞ്ചർ ലോക്കോ പൈലറ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. എൻ്റെ ഡ്യൂട്ടിക്കിടയിലുണ്ടായ ഒരു രസകരമായ അനുഭവം ഒരു കഥാരൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. കഥ നടക്കുന്നത് 10-15 വർഷങ്ങൾക്ക് മുൻപാണ്. അന്ന് ഞാൻ സതേൺ റെയിൽവേയിൽ അസിസ്റ്റൻ്റ് ലോക്കോ പൈലറ്റ്, പഴയ ഡീസൽ അസിസ്റ്റൻ്റ് ആയിരുന്നു. അന്ന് ഒരു വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിരുന്നിരിക്കണം. ബാംഗ്ലൂരിൽ നിന്നും മൈസൂരിലേക്ക് അർദ്ധരാത്രി 11:55, അതായത് 23:55 അവേഴ്സിന് പുറപ്പെടുന്ന ട്രെയിൻ ഓടിക്കാനായിരുന്നു അന്നത്തെ നിയോഗം. പതിവ് പോലെ 23:25 അവേഴ്സിന് ഞാനും ലോക്കോ പൈലറ്റ് രാജീവ് ഏട്ടനും ഡ്യൂട്ടിക്ക് റിപ്പോർട്ട് ചെയ്തു. 10-15 മിനിറ്റിനുള്ളിൽ നടപടിക്രമങ്ങൾ എല്ലാം പാലിച്ച് ഞങ്ങൾ ട്രെയിനിൻ്റെ ചുമതല ഏറ്റെടുത്തു. ട്രെയിൻ എൻജിൻ WDM2 ആണ്. ഇന്ത്യൻ നിരത്തുകളിലെ അംബാസിഡർ കാറിൻ്റെ സ്ഥാനമാണ് ഇന്ത്യൻ റെയിൽവേയിൽ WDM2 ജന്മം കൊണ്ട് അമേരിക്കക്കാരനായ ഇവനായിരുന്നു 1950 മുതൽ 1990 വരെ ഇന്ത്യൻ റെയിൽവേയുടെ മുഖമുദ്ര. ട്രെയിൻ പുറപ്പെടുവാനാവശ്യമായ രേഖകൾ കൈപ്പറ്റി സ്റ്റാർട്ടർ സിഗ്നലിൽ മഞ്ഞ തെളിഞ്ഞു. വാക്കി ടോക്കിയിൽ ഗാർഡിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഞങ്ങൾ ട്രെയിൻ മെല്ലെ മുന്നോട്ടെടുത്തു. 2800 കുതിരശക്തിയുള്ള ആ ഉരുക്ക് രാക്ഷസൻ രാജീവേട്ടൻ്റെ കരവിരുതിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ മുന്നോട്ട് നീങ്ങി. സമയം 1:00 5000 ഹോഴ്സ് പവറുള്ള ന്യൂ ജനറേഷൻ എഞ്ചിനുകളെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ പാസഞ്ചർ കുതിച്ചു പായുകയാണ്. രാത്രി കനത്തതോടെ നിർത്തുന്ന സ്റ്റേഷനുകളിൽ നിന്ന് ഇറങ്ങാനും കയറാനും ഉള്ള ആളുകളുടെ എണ്ണം നന്നേ കുറഞ്ഞു. ഇപ്പോൾ നമ്മുടെ ട്രെയിൻ രാമനഗര എന്ന ചെറു പട്ടണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രാമനഗരം എന്നാൽ ചുറ്റും പാറക്കെട്ടുകൾ നിറഞ്ഞ ഏറെക്കുറെ വിജനമായ പ്രദേശം. റോക്ക് ക്ലൈംബേഴ്സിൻ്റെ മെക്ക എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. ഇന്ത്യൻ സിനിമയിലെ ഓൾ ടൈം സൂപ്പർ ഹിറ്റ് ആയിരുന്ന ഷോലയുടെ പ്രധാന ലൊക്കേഷനായിരുന്നു ഇവിടം. ഒരാഴ്ച മുമ്പ് ഡ്യൂട്ടിക്കിടയിൽ ഏതാണ്ട് ഇതേ സ്ഥലത്ത് വെച്ച് ട്രാക്കിന് സമീപമായി ഒരു മൃതദേഹം കണ്ടത് അടുത്ത സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ടായിരിക്കണം എൻ്റെ കണ്ണുകൾ ട്രാക്കിന് ഇരുവശവും വെറുതെ പരതി. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. കുറച്ചകലെ ട്രാക്കിന് മധ്യത്തിലായി ഒരു വെളുത്ത രൂപം. WDM2 പഴയ ഫിലമെൻ്റ് ടൈപ്പ് ഹെഡ്ലൈറ്റ് വെളിച്ചത്തിൽ കണ്ട ദൂരക്കാഴ്ചയ്ക്ക് വ്യക്തത കുറവായിരുന്നു. എങ്കിലും കുറച്ചുകൂടി അടുത്തെത്തിയപ്പോൾ ഞാൻ കൃത്യമായി കണ്ടു. 10 അടിയോളം ഉയരത്തിൽ ട്രാക്കിന് നടുവിലായി ഒരു ആൾരൂപം, തൂവെള്ള നിറം. ഞാൻ രാജീവേട്ടനെ നോക്കി, പുള്ളി എന്നെയും. ഒരു കാര്യം വ്യക്തം, എൻ്റെ മസ്തിഷ്കത്തിൻ്റെ സൃഷ്ടിയല്ല ആ കാഴ്ച. രാജീവേട്ടനും അത് കണ്ടിരിക്കുന്നു. എമർജൻസി ബ്രേക്ക് ചെയ്താലും അതിന് മുൻപായി നിർത്താൻ സാധിക്കില്ല. തൊട്ടടുത്തെത്തിയാൽ പിന്നെ റൺ ഓവർ ആകുന്നത് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. റൺ ഓവർ എന്നത് ട്രെയിൻ കയറിയുള്ള മരണങ്ങളുടെ സാങ്കേതിക പ്രയോഗമാണ്. എങ്കിലും ശബ്ദം കേൾക്കാൻ സാധിക്കും. ഇത്തവണ രൂപം കാഴ്ചയിൽ നിന്ന് മറഞ്ഞെങ്കിലും യാതൊരുവിധ ശബ്ദവും കേൾക്കാനില്ല. ഞങ്ങൾ ട്രെയിനിന് ഇരുവശവും നോക്കി, ഒന്നും കാണാനില്ല. എൻജിൻ ക്യാബിനകത്തുണ്ടോ? ഞാൻ നോക്കി, ഇല്ല. ഒരു പുക പോലെ അത് എങ്ങോ മറിഞ്ഞിരിക്കുന്നു. എന്താടേ അത്? രാജീവേട്ടൻ എന്നോട് ചോദിച്ചു. എനിക്കും ഉത്തരമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് എനിക്കൊരാശയം തോന്നി. നമുക്ക് ഗാർഡിനോട് ചോദിക്കാം, പുറകിലെ ട്രാക്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഞങ്ങൾ വാക്കി ടോക്കിയിൽ ഗാർഡിനെ വിളിച്ചു. മറുപടിയില്ല. ചില പ്രത്യേക സ്ഥലങ്ങളിൽ അങ്ങനെയാണ്. വാക്കി ടോക്കി സിഗ്നൽ ഗാർഡിന് ലഭിക്കുകയില്ല. സിഗ്നൽ തടഞ്ഞു വെച്ചതും ആ വെളുത്ത കരങ്ങളാണോ? ചിന്തകൾ കാട് കയറുകയായിരുന്നു. ട്രെയിൻ വർക്കിങ്ങിനിടയിൽ അനാവശ്യ ചിന്തകൾക്കും ഭയത്തിനും സ്ഥാനമില്ല. ഞങ്ങളെ വിശ്വസിച്ച് സുഖനിദ്രയിലായിരിക്കുന്ന
ആയിരക്കണക്കിന് യാത്രക്കാരുണ്ട് വണ്ടിയിൽ. ഞങ്ങൾ സമചിത്തത വീണ്ടെടുത്തു. എന്തൊക്കെ സംഭവിച്ചാലും വീൽസ് മസ്റ്റ് മൂവ് ഓൺ എന്ന റെയിൽവേ മന്ത്രം മനസ്സിലുരുവിട്ട് ധൈര്യം സംഭവിച്ചു. ട്രെയിൻ മുന്നോട്ട് തന്നെ, ഞങ്ങളും അങ്ങനെ തന്നെ മുന്നോട്ട് പോയി. കൃത്യസമയം പാലിച്ചുകൊണ്ട് ട്രെയിൻ പുലർച്ചെ 4 മണിക്ക് മൈസൂർ എത്തിച്ചേർന്നു. ഡ്യൂട്ടി അവസാനിപ്പിച്ച് റണ്ണിങ് റൂമിലേക്ക്. റണ്ണിങ് റൂം എന്നാൽ ലോക്കോ പൈലറ്റുമാരുടെ ഗാർഡുമാരുടെയും വിശ്രമ കേന്ദ്രം. പിന്നീട് ഞങ്ങൾ ഇരുവരും അതേക്കുറിച്ച് മൗനം പാലിച്ചു. അർത്ഥഗർഭമായ മൗനം ഓർമ്മകൾക്ക് എരിവ് പകർന്നു. ബാംഗ്ലൂരിലേക്കുള്ള മടക്ക ഡ്യൂട്ടി 14:35 hours, അതായത് 2:30 PM ബാംഗ്ലൂർ മൈസൂർ പാസഞ്ചർ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റേഷനുകൾ പലത് പിന്നിട്ട് ട്രെയിൻ ചെന്നപട്ടണയിലെത്തി. മരപ്പാവുകൾക്കും മരം കൊണ്ടുണ്ടാക്കിയ കളിപ്പാട്ടങ്ങൾക്കും ലോകപ്രശസ്തമായ നഗരമാണ് ചെന്നപട്ടണം. പിന്നീട് പാസഞ്ചർ മുന്നോട്ട് നീങ്ങി. അടുത്ത സ്റ്റേഷൻ രാമനഗര. ട്രെയിൻ സമ്പസ്ഥലത്തു കൂടി കടന്നു പോകുമ്പോൾ പകൽ വെളിച്ചം പകർന്നു നൽകിയ ധൈര്യത്തിൽ ഞങ്ങൾ ചുറ്റും നോക്കി. ട്രാക്കിന് സമീപത്തായി ഇടതുവശം ചേർന്ന് അതാ കിടക്കുന്നു നമ്മുടെ പ്രേതം. സക്ഷാൽ കന്നഡ സൂപ്പർ സ്റ്റാർ രാജ്കുമാറിൻ്റെ തെർമോക്കോളിലുള്ള ഒരു കൂറ്റൻ കട്ടൗട്ട്. ഒരു വശത്ത് താരത്തിൻ്റെ പടം ഒട്ടിച്ചിരിക്കുന്നു. ഞങ്ങളിരുവരും ദീർഘനിശ്വാസം വിട്ടു. അതിന് ട്രാക്കിൽ പുറംതിരിച്ച് കുത്തി നിർത്തിയ ആ രാമനഗര നിവാസിയുടെ ഭാവന അപാരം തന്നെ. പിന്നീടാണ് ഞാൻ ചിന്തിച്ചത്, മടക്കയാത്രയിൽ ഞാൻ ഈ കാഴ്ച കണ്ടില്ലായിരുന്നെങ്കിൽ. മണിച്ചത്ത താഴിലെ കുതിരവട്ടം പപ്പു തുടങ്ങിയ പല സമാന കഥാപാത്രങ്ങളും എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. ഓ ആശ്വാസം. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, പരേതർ ആത്മഹത്യ ചെയ്യാറില്ല. എൻ്റെ ഈ അനുഭവ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമെന്ന് കരുതുന്നു. കഥ ക്ഷമാപൂർവ്വം ശ്രവിച്ച നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. അപ്പോൾ ഇത് പലരും പല ലോക്കോ പോലീസും, ഞങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ ആരെങ്കിലും കൊണ്ടുപോയി പിടിച്ചിട്ട് ക്യാമറയുടെ മുമ്പിൽ കൊണ്ട് നിർത്താം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത അതിഥികളും എത്തും, കൂടുതൽ ആൾക്കാരും എത്തും. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം അതുവരേക്കും, അടുത്ത കഥകളുമായിട്ട് വരുന്നവരേക്കും നമസ്കാരം.